ഹൃദയാഘാതം എന്നത് ഗുരുതരമായ ഒരു മെഡിക്കൽ അടിയന്തരാവസ്ഥയാണ്. ആ ഘട്ടത്തിൽ അടിയന്തര വൈദ്യസഹായം ആവശ്യമാണ്. എന്നാൽ ഹൃദയാഘാതം വരുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ശരീരം ചില രോഗലക്ഷണങ്ങളും മുന്നറിയിപ്പ് അടയാളങ്ങളും കാണിക്കാറുണ്ട്. അത് നേരത്തെ തന്നെ തിരിച്ചറിയുകയാണ് എങ്കിൽ ഹൃദയാഘാതം വരുന്നത് തടയാൻ സാധിക്കും. ഹൃദയത്തിലേക്കുള്ള രക്തവിതരണം തടസ്സപ്പെടുമ്പോഴാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. അത് സാധാരണയായി രക്തം കട്ട പിടിക്കുകയോ രക്തധമനികളിൽ കൊഴുപ്പുകൾ അടിഞ്ഞുകൂടുകയോ തുടങ്ങിയ കാരണങ്ങളാലാവും സംഭവിക്കുന്നത്. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹൃദയാഘാതം സംഭവിക്കുന്നതിന് ഒരു മാസം മുൻപ് നിങ്ങളുടെ ശരീരം പ്രകടിപ്പിക്കുന്ന 8 മുന്നറിയിപ്പ് അടയാളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേഗോ സ്റ്റീം കാർ വാഷ്. വാഹനത്തിനുള്ളിലെ ബാക്ടീരിയ, വൈറസ്, മറ്റ് അഴുക്കുകളെ നീക്കം ചെയ്ത് ഉൾവശത്തിന്റെ പുതുമ നിലനിർത്താനും മറ്റെല്ലാ കാർ കെയർ സേവനങ്ങൾക്കുമായി ഡൗൺലോഡ് ചെയ്യൂ കേഗോ ആപ്പ്. കേരളത്തിലെ 1000+ പിൻകോഡുകളിൽ ഡോർസ്റ്റെപ്പ് സേവനം ലഭ്യമാണ്. ബുക്കിംഗിനും ഫ്രാഞ്ചൈസ് അന്വേഷണങ്ങൾക്കുമായി വിളിക്കൂ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ നമ്പർ 9137123456. കേഗോ .in. അപ്പോൾ തുടങ്ങാം. ഹൃദയാഘാതം സംഭവിക്കുന്നതിന് ഒരു മാസം മുൻപ് നിങ്ങളുടെ ശരീരം പ്രകടിപ്പിക്കുന്ന 8 മുന്നറിയിപ്പ് അടയാളങ്ങൾ. നമ്പർ 1, ക്ഷീണം. ആസന്നമായ ഹൃദയാഘാതത്തെ സൂചിപ്പിക്കുന്ന പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് അസാധാരണമായ ക്ഷീണം. അമിതമായ ക്ഷീണം അല്ലെങ്കിൽ വിശദീകരിക്കാനാവാത്ത ബലഹീനത തുടങ്ങിയവ ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാകാം. 70% സ്ത്രീകളെയും ക്ഷീണം ബാധിക്കുന്നു. ഇത് ആസന്നമായ ഹൃദയാഘാതത്തെ സൂചിപ്പിക്കുന്ന പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്. പുരുഷന്മാരിൽ ഈ ലക്ഷണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും ഇത് സ്ത്രീകളെയാണ് കൂടുതൽ ബാധിക്കുന്നത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ക്ഷീണം കാരണം കിടക്ക വിരിക്കുക, കുളിക്കുക തുടങ്ങിയ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ വരാം. ഉത്കണ്ഠ, വിഷാദം, സാമ്പത്തിക സ്ഥിതി മോശമാവുക തുടങ്ങിയ കാരണങ്ങളാൽ ആളുകൾ അവരുടെ യഥാർത്ഥ പ്രായത്തെക്കാൾ പ്രായമേറുകയാണ്. നമ്പർ 2, വയറുവേദന. വയറുവേദന അല്ലെങ്കിൽ വയറിൽ അസാധാരണമായ അസ്വസ്ഥത എന്നിവ ഹൃദയാഘാതത്തിന്റെ ഏറ്റവും സാധാരണമായ ലക്ഷണങ്ങളാണ്. ഇത് പുരുഷന്മാരിലും സ്ത്രീകളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൃദയാഘാതം സംഭവിക്കുന്ന കേസുകളിൽ 50% പേരിലും ഹൃദയാഘാതം വരുന്നതിന് മുൻപായി വയറുവേദന നിർണയിക്കപ്പെടുന്നു. നമ്പർ 3, ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മ ഹൃദയാഘാതം ഉണ്ടാകുന്ന കാരണങ്ങളിൽ ഒന്നാണ്. ഹൃദ്രോഗം മൂലം ഹൃദയത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഓക്സിജന്റെ ലെവൽ കുറയുകയും അത് സാധാരണ സാഹചര്യങ്ങളിൽ വിശദീകരിക്കാൻ കഴിയാത്ത ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ എന്നിവയിലേക്ക് നയിക്കുന്ന സൂക്ഷ്മമായ മാറ്റങ്ങൾക്ക് കാരണമാകാം. ഹൃദയാഘാതം സംഭവിക്കുന്നതിന് മുൻപായി ആളുകളിൽ ഉറക്കമില്ലായ്മയും ഉത്കണ്ഠയും കണ്ടുവരുന്നു. ഉറക്കം ആരംഭിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഉറക്കം നിലനിർത്താൻ ബുദ്ധിമുട്ട്, അതിരാവിലെ ഉണരുക തുടങ്ങിയവ ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങളാവാം. ഉറക്കമില്ലായ്മ 50% സ്ത്രീകളെയും ബാധിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നമ്പർ 4, ശ്വാസം മുട്ടൽ. ഹൃദയാഘാതം സംഭവിക്കുന്ന 40% കേസുകളിൽ ശ്വാസം മുട്ടൽ നിർണയിക്കപ്പെടുന്നു. ആഴത്തിലുള്ള ശ്വാസം എടുക്കാൻ കഴിയാത്തതിന്റെ ശക്തമായ അനുഭവപ്പെടലാണ് ഇത്. ഹൃദയാഘാതം ഉണ്ടാകുന്നതിന് മുൻപ് 6 മാസം വരെ ഇത് പലപ്പോഴും പുരുഷന്മാരിലും സ്ത്രീകളിലും ഇടയിൽ ഇത് സംഭവിക്കാറുണ്ട്. പൊതുവെ ശ്വാസം മുട്ടൽ നിരവധി മെഡിക്കൽ അവസ്ഥകളുടെ ഒരു സാധാരണ ലക്ഷണമാണ്. ഹൃദയപേശികൾ ഫലപ്രദമായി പമ്പ് ചെയ്യുന്നില്ല എങ്കിൽ ശ്വാസകോശത്തിനും ഹൃദയത്തിന്റെ അറകൾക്കുമിടയിൽ സമ്മർദ്ദം വർദ്ധിക്കുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്യുന്നു. അടുത്ത പോയിന്റിലേക്ക് കടക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടോ എങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് തരൂ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമ്പർ 5, മുടികൊഴിച്ചിൽ. മുടികൊഴിയുന്നത് ഹൃദ്രോഗ സാധ്യതയുടെ മറ്റൊരു സൂചകമായി കണക്കാക്കപ്പെടുന്നു. സാധാരണയായി ഇത് 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരെയാണ് ബാധിക്കുന്നത്. പക്ഷേ ചില സ്ത്രീകൾ അപകട സാധ്യതയുള്ള ഗ്രൂപ്പിലുണ്ടാകാം. കോർട്ടിസോൾ എന്ന ഹോർമോണിന്റെ വർദ്ധിച്ച നിലയുമായി കഷണ്ടി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്പർ 6, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്. നിങ്ങൾ പരിഭ്രാന്തരാകുകയോ ആവേശഭരിതരാകുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നത് സാധാരണമാണ്. എന്നാൽ എപ്പോഴെങ്കിലും കുറച്ച് സെക്കൻഡ് നേരത്തേക്ക് നിങ്ങളുടെ ഹൃദയം മിടിക്കുന്നതിൽ താമസം നേരിടുകയാണ് എങ്കിൽ അതൊരു പക്ഷേ ഹൃദയാഘാതത്തിന്റെ സൂചനയാകാം. ക്രമരഹിതമായ ഹൃദയമിടിപ്പ് സ്ത്രീകൾക്കിടയിൽ പ്രത്യേകിച്ചും ഹൃദയാഘാതത്തിന്റെ അടയാളമാകാം. ബാഹ്യഘടകങ്ങളുടെ സ്വാധീനമില്ലാതെയാണ് ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്ന ഈ ലക്ഷണം സംഭവിക്കുന്നത്. ക്രമരഹിതമായ ഹൃദയമിടിപ്പ് 1 മുതൽ 2 മിനിറ്റ് നീണ്ടു നിൽക്കുകയും അത് തലകറക്കത്തിനും കടുത്ത ക്ഷീണത്തിനും കാരണമാവുന്നുണ്ട് എങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്.
നമ്പർ 7, അമിതമായ വിയർപ്പ്. അസാധാരണമോ അമിതമോ ആയ വിയർപ്പ് ഹൃദയാഘാതത്തിന്റെ ആദ്യകാല മുന്നറിയിപ്പ് അടയാളങ്ങളാണ്. പകലിന്റെയോ രാത്രിയുടെയോ ഏത് സമയത്തും ഇത് സംഭവിക്കാം. ഈ ലക്ഷണം സ്ത്രീകളെ കൂടുതലായി ബാധിക്കുന്നു. വായുവിന്റെ താപനിലയോ ശാരീരിക അധ്വാനമോ പരിഗണിക്കാതെ ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങൾ ശാന്തമായ ചർമ്മം അല്ലെങ്കിൽ വിയർപ്പ് എന്നിവയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. നമ്പർ 8, നെഞ്ചുവേദന. ഹൃദയാഘാതത്തിന് മുൻപായി പുരുഷന്മാരിലും സ്ത്രീകളിലും വ്യത്യസ്ത തീവ്രതയിലും രൂപത്തിലും നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. പുരുഷന്മാരിൽ ഈ ലക്ഷണം അവഗണിക്കപ്പെടാത്ത ഹൃദയാഘാതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യകാല അടയാളങ്ങളെ സൂചിപ്പിക്കുന്നു. മറുവശത്ത് ഇത് 30% സ്ത്രീകളെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. നെഞ്ചുവേദന ഒന്നോ രണ്ടോ കൈകളിൽ താഴത്തെ താടിയെല്ല്, കഴുത്ത്, തോളുകൾ അല്ലെങ്കിൽ വയർ എന്നിവിടങ്ങളിലേക്ക് വ്യാപിക്കാം. നിങ്ങൾക്ക് ഈ ലക്ഷണം അനുഭവപ്പെടുകയാണ് എങ്കിൽ ഉടനടി വൈദ്യസഹായം തേടേണ്ടതാണ്. ഹൃദയാഘാതം എങ്ങനെ തടയാം? ഹൃദയാഘാതം സംഭവിക്കുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പുകവലിക്കുന്ന ശീലമുള്ളവർ പുകവലി ഉപേക്ഷിക്കണം. നിങ്ങൾ അമിതവണ്ണമുള്ളവരാണ് എങ്കിൽ ശരീരഭാരം കുറയ്ക്കുക. പതിവായി കുറഞ്ഞത് ഒരു 40 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. കൊഴുപ്പ് കുറഞ്ഞ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതിൽ ധാന്യങ്ങളും ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുക. വലിയ തോതിൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കുക. മദ്യപാന ശീലമുള്ളവർ ഘട്ടം ഘട്ടമായി അത് കുറയ്ക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യുക. എന്നും ഒരേ സമയത്ത് ഉറങ്ങുകയും ഒരേ സമയത്ത് തന്നെ ഉണരുകയും ചെയ്യുക. പതിവായി നല്ല ഉറക്കം ലഭിക്കുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഈ ഉപകാരപ്രദമായ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.